പാർക്കറെ പശുവിനെ മേയ്ക്കുന്നത്? റോഡിന്റെ നടുക്കാണോ പാർക്കറെ പശുവിനെ മേയ്ക്കുന്നത്? ഞങ്ങൾക്ക് പോകണ്ടേ? ഇവ മാറുമെന്ന് തോന്നുന്നില്ല. നീ റിവേഴ്സ് എടുത്തേ റൂബി. ഓ, എനിക്ക് റിവേഴ്സ് എടുക്കാൻ പറ്റുന്നില്ല. നീ ഇറങ്ങിയിട്ട് ആ പശുവിനെ ഒന്ന് മാറ്റിക്കെട്ടേ. ആ ശരി, ഞാൻ തന്നെ ഇറങ്ങാം. എടാ പാർക്കറെ, ഇങ്ങനെ റോട്ടിലാണോ പശുവിനെ മേയ്ക്കാൻ നടക്കുന്നേ? ഇങ്ങ് വാ. എവിടെ ഇതിന്റെ കയറ്? ഞാൻ ഇതിനെ കാണിച്ചു തരാം കെട്ടുന്നത് എങ്ങനെയാണെന്ന്. നടക്ക് പയ്യേ, ആ പുല്ലുള്ളിടത്തേക്ക് നടക്ക് പയ്യേ. നടക്കിങ്ങോട്ട്. ഇവിടെ നിറച്ച് പുല്ലുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഈ റോട്ടിൽ പോയി നിൽക്കുന്നേ? വണ്ടി വിട്ടോ റൂബി, പശുക്കളെല്ലാം മാറ്റി കെട്ടിയിട്ടുണ്ട്. ബിച്ചു, നമുക്ക് ആ പശുക്കൾക്കൊക്കെ വേണ്ടി ഒരു ഷെഡ് പണിത് കൊടുത്താലോ? ആ, ഞാനും അതിനെ കുറിച്ച് ആലോചിക്കാതിരുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടിലെ പശു ഷെഡ് അവർക്ക് കൊടുത്താലോ? നീ പറഞ്ഞത് വളരെ നല്ല കാര്യ. നമുക്ക് നമ്മുടെ ഷെഡ് എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കാം. ഈ കൗഷേഡിൽ നല്ല സൗകര്യമുണ്ട്. താങ്ക്സ് വിച്ചു. നീ ഇതുക്കൾക്ക് പുല്ലൊന്നും കൊടുക്കാറില്ലേ? വല്ല വൈക്കോല പുല്ലോ ഇട്ട് കൊടുക്ക്. വിശപ്പുണ്ടെങ്കിൽ തോന്നുന്നു. എന്തൊരു കരച്ചില്ല. റൂബി, നീ പോയി ആ സുഗുണനെ എങ്ങനെ വിളിച്ചോണ്ട് വാ. അവനോട് പുല്ലരിയാൻ പറയാം. അവന് പുല്ലരിഞ്ഞ് നല്ല പരിചയമാ. ഒന്ന് പതുക്കപ്പോ റൂബി, ഞാനിപ്പോ വീണാന്. ആ എടാ സുഗുണ, ഈ പശുക്കൾക്കൊക്കെ പുല്ലരിയണം. നീ വേഗം പോയി പുല്ലരിഞ്ഞു കൊണ്ടുവാ. ആ ശരി ചേട്ടാ. എന്റെ പൊന്നാര ബിച്ചു, ഈ പേടിത്തോളം സുഗുണൻ ബൈക്കിന്റെ ബാക്കിലിരുന്ന് വല്ലാത്ത കരച്ചിലായിരുന്നു. അത് ഞാൻ പേടിച്ചിട്ടൊന്നല്ല, ചേച്ചി വീഴാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്റെ കൊട്ട എവിടെ? ഈ പുല്ലൊക്കെ പറിച്ചിരട്ടെ. ഈ പശുക്കൾക്ക് പറുത്ത പുല്ലാണോ കറുത്ത പുല്ലാണോ ഇഷ്ടം? ഓ, നീ ഏതെങ്കിലും പുല്ലൊക്കെ ഇങ്ങോട്ട് പറിച്ചോണ്ട് വാ. ഈ പശുക്കൾക്ക് വിശക്കുന്നുണ്ട്. ഞാനിപ്പ കുടിക്കാം. ഹൈ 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 ഹൈ. ഇന്നാ പിടിച്ചോ, കരയണ്ട. നല്ല പച്ചപ്പുല്ല. കഴിച്ചോ കഴിച്ചോ. വെള്ളം വെച്ചോ. ഇവർക്ക് വെള്ളമൊന്നും കൊടുക്കണ്ടേ? ഇവിടെ ഒരു ഷാമ്പു പൈപ്പ് ഉണ്ടായിരുന്നല്ലോ. ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ പശുക്കൾക്ക് കൊടുക്കാൻ. ഇത് ഷാമ്പി എന്റെ നടു പോകുന്ന തോന്നുന്നേ. ഓ, അതില് വെള്ളമൊന്നും വരുന്ന തോന്നുന്നില്ല സുഗുണ. വേറെ എന്തെങ്കിലും വഴി നോക്ക്. ഞാൻ എങ്ങനെയെങ്കിലും വെള്ളം വരുത്തും. എന്താ, ഞാൻ പറഞ്ഞില്ല ഇതിന് ഞാൻ വെള്ളം വരുത്തുന്നു. നാളെ പശുക്കളെ കുറിച്ചോ കുറിച്ചോ. ഈ വെള്ളമൊന്നും ഇത്ര പശുക്കൾക്ക് തികയില്ല. വേറെന്തെങ്കിലും വഴി കണ്ടെത്തിയാൽ മതിയാവൂ. അതിന് ഞാൻ ഒന്നും കൂടി ശ്രമിച്ചു നോക്കട്ടെ. ഓ, നിങ്ങൾ വിചാരിച്ചാലൊന്നും ഇത് നടക്കില്ല. ഈ ചാമ്പോയിപ്പിൽ ഇനി വെള്ളമില്ല. എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, ഇതാ നോക്കിയേ. ഈ ചാമ്പ് പൈപ്പിനകത്തെ വെള്ളം നമുക്ക് കറണ്ട് ഉപയോഗിച്ച് ഈ ജലചക്രം വഴി വലിച്ചെടുത്ത് പശുക്കൾക്ക് നിറച്ച് കൊടുക്കാം. ദാ കണ്ടോ, ഇങ്ങനെ കറക്കി ഇത് സ്റ്റാർട്ട് ആക്കണം. എന്നിട്ട് ഇതിന് താനേ വെള്ളം വരും. അടിയിലൂടെയുള്ള പൈപ്പ് വഴി പശുക്കൾക്ക് എല്ലാം വെള്ളം എത്തും. ദാ നോക്കിക്കോ. ഇവിടെ വെള്ളം വന്നു തുടങ്ങി. ശരി
പശുക്കൾക്കൊക്കെ സന്തോഷായി. സുഗുണ, നീ അങ്ങോട്ട് മാറി നിക്ക്, നിന്റെ തലയിൽ കൊള്ളുന്നു ജലചക്രം. ഓ, ആവശ്യത്തിന് വെള്ളവും പുല്ലൊക്കെ ആയല്ലോ. റൂബി, നമുക്ക് അങ്ങോട്ട് പോയാലോ? ഞങ്ങൾ പോട്ടെ സുഗുണ, വണ്ടി എടുക്ക് റൂബി. എത്ര സ്നേഹമുള്ളവരാ, നമുക്ക് വേണ്ടി എന്തൊക്കെയാ അവർ ചെയ്തു തന്നത്. അതെ അതെ സുഗുണ, ആ ബക്കറ്റ് ഇങ്ങിട്, നമുക്ക് പാല് ഇറക്കാൻ പോവാം. അയ്യോ സുഗുണ, അതേ നോക്കിയേ. അയ്യോ വീട്ടിലെ പാമ്പ്. അയ്യോ ഞാനെന്ത് ചെയ്യുന്നേ? പാമ്പ് പശുവിനെ പിഴുകാൻ വരുന്നു. അയ്യോ അയ്യോ വീട്ടിലെ, ഞാൻ പോയി ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ട് വരാം. ചേട്ടാ ചേച്ചി രക്ഷിക്കണേ. അയ്യോ എന്താണ് മക്കളെ, എന്ത് പറ്റി? എന്താണ് ഇങ്ങനെ കുണ്ടം പിഴിഞ്ഞ പോലെ ഇരിക്കണത്? അയ്യോ ഞങ്ങളെ രക്ഷിക്കണോ. പാമ്പ് പാമ്പ്. പാമ്പാ? എവിടെ പാമ്പ്? നോക്ക്, ഈ പശുവിനെ പിടിക്കാൻ വന്നതാ. ഞാൻ കാണിച്ചത് നോക്ക്. ഇങ്ങനെ പേടിക്കാണ്ടിരിക്കും പുള്ളല്ലേ, നമ്മൾ ശരിയാക്കി തരാ. ഓ, ഇത് മുഴുത്ത പാമ്പല്ല. നമ്മൾ ഈ ട്രാക്ടർ വെച്ച് പോകുന്ന ഒരു ഷേപ്പ് എടുത്ത് തരാം. ഇത് വിഷമിക്കാതിരിക്കട്ടാ. അത് സത്തെന്നാണ് തോന്നുന്നത്. മതി, പൊറോട്ട എടുത്തോ. ആര് സത്തൊക്കെ ഉണ്ടാവില്ല. അതേ പൊറോട്ട. പക്ഷേ ഇനിയാണ് എല്ലാത്തിനും ബന്ധമെന്നറിയിക്കാൻ ഇനിയും വരും. അത് സാരമില്ല, കാര്യം അത് പോട്ടെ. പശുക്കളെ രക്ഷപ്പെട്ടില്ല. എലി ശരി, നമ്മളും പോട്ടെ. See you.